കേടായ aquarium പമ്പ് നമുക്ക് സ്വയം എങ്ങനെ റിപ്പയർ ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചാണ് ഈ വീഡിയോ. ഇവിടെ 2 ടൈപ്പ് പമ്പുകളാണ് കാണിച്ചിരിക്കുന്നത്. ഒന്ന് ഒരു ഹൈ ഒരു ലോ എന്ന് പറയുന്നത് മാത്രം നമുക്ക് കൺട്രോൾ ഉള്ളത്. ഒന്നുകിൽ മാക്സിമത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ മിനിമത്തിൽ വർക്ക് ചെയ്യും ഒരു ടൈപ്പ് പമ്പ്. അടുത്തെന്ന് പറയുന്നത് കുറച്ചും കൂടി ഇലക്ട്രോണിക് കാര്യങ്ങൾ ആഡ് ചെയ്യപ്പെട്ട പമ്പ്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല പവറിൽ അതിനെ കൊണ്ട് നിർത്താൻ പറ്റും. 2 ലെവലല്ല, ഹൈയും ലോയും മാത്രമല്ല, നമുക്കതിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും പല സ്പീഡിലും. അന്നേരം ഈ പമ്പുകൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള കംപ്ലൈൻറ്റും അത് നമുക്ക് എങ്ങനെ പരിഹരിക്കാം, നമുക്കതിനെ എങ്ങനെ റിപ്പയർ എടുക്കുക എന്നുള്ളതിനെ കുറിച്ചാണ് ഈ വീഡിയോ. അന്നേരം കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ, ഒന്ന് ഈ പറയുന്ന ട്രാൻസ്ഫോമർ പോലെ ഇരിക്കുന്ന സംഭവം, ഇലക്ട്രോ മാഗ്നറ്റ് ആണത്, AC വർക്ക് ചെയ്യുന്നത്. 2 ബുഷുകൾ നമുക്ക് വരുന്നുണ്ട്, 2 ബുഷുകൾ വരും. പിന്നീട് അതിൻ്റെ എയർ കംപ്രസ് ചെയ്ത് വിടുന്ന 2 യൂണിറ്റുകളും. ഇതാണ് നമുക്ക് ഇതിനകത്ത് 2 ഔട്ട്പുട്ട് വരുന്ന പമ്പിലുള്ളത്. അന്നേരം നമ്മളിത് ആദ്യം തുറക്കുന്നതിന് മുമ്പ്, അതിൻ്റെ കവർ തുറക്കുന്നതിന് മുൻപ് നമ്മളിതിനെ കറണ്ടിൽ കുത്തി ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കുക. ഓൺ ആക്കിയതിന് ശേഷവും ഈ പറയുന്ന യൂണിറ്റിൽ നിന്ന് ഒരു വൈബ്രേഷനും വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കാര്യം തീരുമാനിക്കുക എന്ന് പറയുന്നത് ഇതിനകത്ത് കോയിൽ പോയി കാണും. ഒരു മൾട്ടിമീറ്ററിൻ്റെ സഹായത്തോടെ നമ്മൾ പിന്നെ എന്ത് ചെക്ക് ചെയ്യുക, ഈ പറയുന്ന കോയിൽ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. കോയിൽ നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റത്തില്ല, കാര്യം ഒരുപാട് ടേണുകൾ നമുക്ക് ഇതിനകത്ത് വരുന്നതാണ് കോപ്പർ വയറിൻ്റെ. അതുകൊണ്ട് നമ്മൾ റീപ്ലേസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇത് മേടിക്കാൻ കിട്ടുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പോൾ ഒരു അക്വേറിയങ്ങളിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ കേടായ ഒരുപാട് ഇതുപോലത്തെ പമ്പുകൾ അവിടെ കാണും. ഒരു പക്ഷേ അവരുടെ കയ്യിൽ നിന്ന് തുച്ഛമായ വിലയ്ക്ക് നമ്മളൊരു കേടായ പമ്പ് മേടിച്ചാൽ ഈ നല്ലത് നോക്കി, അതായത് നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ട്രാൻസ്ഫോമർ മാറ്റുക എന്നുള്ളതാണ്. എന്നിട്ട് നമ്മൾ ആവശ്യം നോക്കി നല്ലവണ്ണം മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും. അത് അവരവരെ നോക്കി എടുത്തോണം അത്. പിന്നെ നമുക്ക് വരുന്നതെന്ന് പറയുന്നത് ഈ 2 ബുഷുകളുടെയാണ്. ഓടി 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 പഴക്കം വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ബുഷുകളിൽ എന്ത് സംഭവിക്കും, കീറ്റലുണ്ടാകും. ഇപ്പോൾ ഇതിനകത്ത് കീറ്റലുണ്ടായ ഒരെണ്ണം ഞാൻ ഇളക്കി കാണിക്കാം. പയ്യെ വേണം നമ്മൾ ഇളക്കി എടുക്കേണ്ടത്. കൂടുതൽ കീറ്റൽ നമ്മൾ ബുഷിലായിട്ട് നമ്മളായിട്ട് ഉണ്ടാക്കരുത്. വേണ്ട, ഇതിപ്പം എന്താ കണ്ട, ഇത് കീറിയ ബുഷാണ്. തീർച്ചയായിട്ടും ഇത് വർക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു കീറ്റിലെ ഭാഗത്തൂടെ എയർ എന്ത് ചെയ്യപ്പെടും, വെള്ളോട്ട് പോകും. നമ്മൾ കറക്റ്റ് അക്വേറിയം ലൈനിലോട്ട് എന്ത് കിട്ടത്തില്ല, എയർ കിട്ടത്തില്ല. സോ നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് ഈ കീറ്റിൽ ഒട്ടിച്ച് മാറ്റുക എന്നുള്ളതാണ്. ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറയുന്നത് എന്നാണ്ടേ ഹെവി ബോണ്ട് ഗ്ലൂ ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. നല്ലപോലെ റബ്ബറുമായിട്ട് പിടിച്ചിരിക്കുന്നതും അതേസമയം ഫ്ലെക്സിബിൾ ഇലാസ്റ്റിക്കുമായിട്ട് വരുന്ന ഗ്ലൂകളാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. എനിക്ക് ഇവിടെ കിട്ടിയത് ഹെവി ബോണ്ടാണ്, ഞാൻ ഹെവി ബോണ്ട് യൂസ് ചെയ്യുന്നത്. ഹെവി ബോണ്ടാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് കൂടാതെ നമ്മൾ അക്വേറിയങ്ങളിൽ ഗ്ലാസ് ടാങ്കുകൾ ഒട്ടിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സിലിക്കൺ പേസ്റ്റ് ഇല്ലേ, അത് നമുക്ക് എന്തിനു വേണ്ടി ഉപയോഗിക്കാൻ പറ്റും, ഈ പറയുന്ന കീറ്റൽ അടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ നട്ടുകൾ ഇളക്കി നമ്മൾ ഈ ബുഷ് സെപ്പറേറ്റ് ചെയ്യണം. ശ്രദ്ധിക്കുക, നമ്മൾ ഇളക്കുന്ന എല്ലാ നട്ടുകളും നമ്മളൊരു മാഗ്നറ്റിലോ എവിടെയെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, പിടിപ്പിച്ച് വെച്ചേക്കുക, സൂക്ഷിച്ച് വെക്കുക. ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ വലിയ മെനക്കെട്ട് ഉണ്ടാക്കുക. സോ നെക്സ്റ്റ് ഒരു സ്ക്രൂ ഡ്രൈവറിൻ്റെ സ്റ്റാർ ടൈപ്പ് സ്ക്രൂ ഡ്രൈവറിൻ്റെ സഹായത്തോടെ നമ്മൾ ഈ നട്ട് പയ്യ ഊരിയെടുക്കുക. ഒരു പാർട്ട് നമ്മൾ കളയരുത്, എല്ലാം സെപ്പറേറ്റ് നമ്മളത് സൂക്ഷിച്ച് വെച്ചോണം. ഇതിനകത്ത് ഓരോ പാർട്ട് ഇല്ലെങ്കിൽ ഇതിൻ്റെ പ്രവർത്തന രീതിയെ മാറും. അത് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു സാൻഡ് പേപ്പറിൻ്റെ സഹായത്തോടെ ജസ്റ്റ് ആ ഒരു പുറത്ത് റബ്ബർ ഒന്ന് ചെറുതായിട്ട് തേച്ച് വൃത്തിയാക്കി കൊടുക്കുക. നല്ലപോലെ ആ ഭാഗം വൃത്തിയാക്കിയതിന് ശേഷം കീറ്റിലുള്ള ഉൾഭാഗത്തും ലേശം ഈ പട്ട തേച്ച് കൊടുക്കുക.
അതിനുശേഷം അകത്തെവിടെയാണോ നമുക്ക് ഗേറ്റിൽ കാണാൻ പറ്റുന്നത് അവിടെയും കൂടി ആ ഗ്യാപ്പുകൾ നല്ലപോലെ ഫില്ല് ചെയ്യുന്നതിന് വേണ്ടി. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ഉണങ്ങാൻ നമ്മൾ വെക്കുക. ഇപ്പോൾ ഓരോ പശകൾക്കും അവർക്ക് അവരുടേതായ ഒരു സെറ്റിംഗ് ടൈമുണ്ട്. ആ സെറ്റിംഗ് ടൈമിനനുസരിച്ച് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, അതിനെ മാറ്റി വെക്കുക. അതിന് മുമ്പ് നമ്മളെടുത്ത് ഫിക്സ് ചെയ്യാൻ നോക്കരുത്. ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും ആ വിള്ളൽ അവിടെ വരാം, ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട്. സോ ഇതൊരു പ്രോബ്ലമാണ് ബുഷിനകത്ത് വരുന്ന ഹീറ്റർ. അത് ഈ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇവിടെ മാറ്റി വെക്കാം, കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുള്ളതെന്ന് പറയുന്നത് ഈ വാൽവുകൾ വരുന്ന ഒരു യൂണിറ്റ്. ഇതിനകത്ത് 2 വാൽവുകൾ നമുക്ക് വരും. ഈ ഭാഗത്ത് ഇതിനകത്ത് നമുക്ക് 2 വാൽവുകൾ വരും. ആ വാൽവുകൾക്ക് കംപ്ലൈൻറ്റ് വന്നാലും എയർ എന്ത് ചെയ്യത്തില്ല, നമുക്ക് വെള്ളോട്ട് കിട്ടത്തില്ല. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഈ ഭാഗത്ത് കാണുന്ന നട്ടാണ് നമ്മൾ ഇവിടെ ഈ ഒരു യൂണിറ്റിന്റെ കേസിൽ അഴിച്ചു കൊടുക്കേണ്ടത്. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിങ്ങനെ തിരിച്ച് ടൈറ്റ് ചെയ്യുമ്പോഴും ഓവർ ടൈറ്റ് ചെയ്യരുത്. കാരണം ഇത് പ്ലാസ്റ്റിക് ആണ്, ഇതൊരു ഇരുമ്പ് നട്ടാണ്. നമ്മൾ ഓവർ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഈ കാണുന്നത് പോലെ എന്ത് ചെയ്തേക്കാം, ഫ്രെയിം പൊട്ടിപ്പോയേക്കാം. അങ്ങനെ ഫ്രെയിം പൊട്ടിക്കഴിഞ്ഞാലും അകത്ത് എന്തുണ്ടാകും, ഗ്യാസ് ലീക്ക് ചെയ്ത് എയർ ലീക്ക് ചെയ്ത് പോകാനുള്ള ഹോളുകൾ അവിടെ ഉണ്ടാകും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഓവർ ടൈറ്റ് ചെയ്യരുത് യാതൊരു കാരണവശാലും. സോ നമുക്കൊന്ന് അടിക്കാം. ഓക്കെ, ഇതാണ് യൂണിറ്റ് വരുന്നത്. നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും, ദാണ്ട ഈ ഒരു ഭാഗത്തും നമുക്ക് 2 വാൽവുകൾ വരുന്നുണ്ട്. അതൊരു ഫോഴ്സെപ്സിന്റെ സഹായത്തോടെ നമുക്ക് വെള്ളം എടുക്കാൻ പറ്റും. ഇതാണ് സംഭവം വരുന്നത്. ഇതൊരു തവണ ഞാൻ റിപ്പയർ ചെയ്തത്, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. ഇതാണ് ആ വാൽവ്. ആ വാൽവിനെ അവിടെ പിടിച്ചു നിർത്താനുള്ള ഒരു ബുഷാണിത്, റബ്ബർ ബുഷ് പോലെണ്ണം വെച്ചത്. ഇതെങ്ങനെയാണ് ചെയ്തെടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഏതെങ്കിലും നല്ല സ്മൂത്ത് ആയിട്ടുള്ള സർഫസ്, അത് ഗ്ലാസ് ഷീറ്റോ മെറ്റൽ ഷീറ്റിലോ ഒക്കെ ആവാം, സ്മൂത്ത് ആയിട്ടുള്ള സർഫസിൽ നമ്മുടെ ഈ അക്വേറിയങ്ങളിൽ ഗ്ലാസ് ടാങ്ക് ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പേസ്റ്റില്ലേ, സിലിക്കൺ പേസ്റ്റ്. ആ സിലിക്കൺ പേസ്റ്റ് ഒരു ബ്ലേഡിൻ്റെയോ അല്ലെങ്കിൽ ഒരു മെറ്റൽ പീസിൻ്റെയോ സഹായത്തോടെ നല്ല രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, തേച്ച് പിടിപ്പിക്കണം. അത് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് അതിനെ എന്ത് ചെയ്യാൻ പറ്റും, ഇളക്കിയെടുത്തതിന് ശേഷം ഈ ഷേപ്പിൽ നമുക്ക് അതിനെ കട്ട് ചെയ്തെടുക്കാം. മനസ്സിലായോ? ഈ ഷേപ്പിൽ നമുക്ക് അതിനെ എന്ത് ചെയ്യാൻ പറ്റും, കട്ടിയെടുക്കാൻ പറ്റും. കട്ടിയെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് കിട്ടും, വാൽവ് കിട്ടും. ഈ വാൽവിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സിലിക്കൺ പേസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതങ്ങനെ ഇങ്ങനെ എന്ത് ചെയ്യത്തില്ല, കീറി പോവുകയോ ഒടിഞ്ഞു പോവുകയോ പൊടിയെത്തതോ ഇല്ല. ഏറെ നാൾ നമുക്ക് നിലനിൽക്കും. അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരത്തില്ല, റീപ്ലേസ് ചെയ്യേണ്ടി വരുന്നത്. ഇനി ഈ പേസ്റ്റ് കിട്ടാത്തവരാണെങ്കിൽ, സാധാരണ ഇതിലടുത്ത് എവിടെ അക്വേറിയങ്ങൾ ഉണ്ടെങ്കിൽ അവിടെ ചെന്ന് തിരക്കിയാൽ അവർ നമ്മൾ സ്ഥിരം മീനോ കാര്യങ്ങളോ മേടിക്കുന്നതാണെങ്കിൽ അവർ തരും. ഇൻ കേസ് നമുക്ക് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന ബലൂണിൻ്റെ മെറ്റീരിയലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ സർജിക്കൽ യൂസ്ഡ് ഗ്ലൗസിൻ്റെ മെറ്റീരിയലോ ഈ ഒരു ഷേപ്പിൽ ആവശ്യത്തിനുള്ള ഷേപ്പിൽ കീറിയെടുത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, യൂസ് ചെയ്യാൻ പറ്റും വാൽവുകളായിട്ട്. ഈ വാൽവുകളുടെ കംപ്ലൈൻറ്റ് വന്നാലും എന്ത് വർക്ക് ചെയ്യത്തില്ല, നമ്മൾ ഈ പറയുന്ന എയർ പമ്പ് വർക്ക് ചെയ്യത്തില്ല. ഇതിനകത്ത് 2 ഊട്ടയുണ്ട്. നമ്മൾ നോക്കുമ്പോൾ കാണുമ്പോൾ മനസ്സിലാവും. ആ ഊട്ടയെ കവർ ചെയ്യുന്ന രൂപത്തിൽ വേണം ഈ വാൽവ് നമ്മൾ വെക്കേണ്ടത്. ആ വാൽവ് അവിടെ തന്നെ നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറയുന്ന റബ്ബർ ബുഷ് പോലത്തെ ഉപയോഗിക്കുന്നത്. സോ ഈ പറയുന്ന വാൽവിൻ്റെ കുറച്ച് ഭാഗം എവിടെയും കൂടി വന്ന് നിൽക്കണം, ഈ റബ്ബർ ബുഷിലും കൂടി വന്ന് നിൽക്കുന്ന രൂപത്തിൽ വേണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, വാൽവ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ടത്. എങ്ങനെയാണോ നമ്മൾ ഇളക്കിയെടുത്തത് ഓർമ്മയിൽ വെച്ചിരിക്കുക, അതേ രീതിയിൽ തന്നെ വേണം നമ്മൾ അതിനെ തിരിച്ചിടേണ്ടത്. നേരത്തെ പറഞ്ഞ കാര്യം മനസ്സിൽ എപ്പോഴും വേണം. സ്ക്രൂകൾ ഇതിനകത്തുള്ള നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഓവർ ടൈറ്റ് ചെയ്യരുത്. ഓവർ ടൈറ്റ് ചെയ്താൽ നമുക്ക് ചിലപ്പം പണി കിട്ടും. നമുക്കിപ്പോഴേ ഇതെടുത്ത് വെക്കാൻ പറ്റത്തില്ല, ഉണങ്ങേണ്ട ഒരു സമയമുണ്ട്. ആ സമയം കഴിയുമ്പോഴേ നമുക്ക് അതെടുത്ത് ഫിക്സ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അടുത്ത ടൈപ്പ് പമ്പ് നമുക്ക് എടുക്കാം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് പല രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, ഈ സർക്യൂട്ടിൻ്റെ സഹായം ഉള്ളതുകൊണ്ട് നമുക്ക് അതിൻ്റെ സ്പീഡ് റെഗുലേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇത് നേരത്തെ കാണിച്ച പമ്പിന് വെച്ചിട്ടുള്ള ഇതിൻ്റെ ഒരു മേന്മ.
ഇത്രയും ഇലക്ട്രോണിക് കംപ്ലൈന്റ് വരുന്നത് കൊണ്ട് തന്നെ അതിനകത്ത് ഏതെങ്കിലും ഒന്ന് കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ ഈ യൂണിറ്റ് എന്ത് ചെയ്യത്തില്ല, വർക്ക് ചെയ്യത്തില്ല. ഈ യൂണിറ്റ് വർക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ ചിലപ്പോൾ എന്ത് സംഭവിച്ചേക്കാം, ഈ പറയുന്ന എയർ പമ്പിംഗ് യൂണിറ്റ് വർക്ക് ചെയ്യാതിരുന്നേക്കാം. അപ്പോൾ അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന 2 വയറുകൾ ഷോർട്ട് ചെയ്ത് കൊടുക്കുക. 2 പറയുന്ന വയറുകൾ നമ്മൾ എന്ത് ചെയ്യണം, കട്ട് ചെയ്തിട്ട് 2 ഒരുമിച്ച് കെട്ടിക്കൊടുക്കുക. കെട്ടിക്കൊടുത്തിട്ട് നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ഇത് വർക്ക് ചെയ്യുന്നോ എന്നുള്ളത് നമ്മൾ നോക്കുക. എന്നിട്ടും വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നോക്കുക, നേരത്തെ പറഞ്ഞതുപോലെ ഈ സോൾഡറിംഗ് സെക്ഷനോ അങ്ങോട്ടുള്ള കണക്ഷൻ വയറുകളോ ഏതെങ്കിലും വിട്ടുകിടപ്പുണ്ടോ എന്നുള്ളത്. എന്നിട്ട് വിട്ടുകിടപ്പില്ല എന്നുണ്ടെങ്കിൽ, ഈ പറയുന്ന ട്രാൻസ്ഫോമറിന് വൈബ്രേഷനും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തുറപ്പ് വരുത്താൻ പറ്റും, ഈ പറയുന്ന ട്രാൻസ്ഫോമർ കോയിൽ പോയതായിരിക്കും, ഈ കോയിൽ പോയതായിരിക്കും. ഇതിന് വൈബ്രേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഈ പറയുന്ന യൂണിറ്റ് കംപ്ലൈന്റ് ഇല്ല, ഈ പറയുന്ന ഇതിന് വൈബ്രേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ, പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഏരിയയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ചെക്ക് ചെയ്യേണ്ടത്. ഈ ഏരിയ ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ പുറമേ നോക്കുക, ഏതെങ്കിലും ഈ പറയുന്ന ബുഷുകൾ കീറി നിൽപ്പുണ്ടോ എന്നുള്ളത്. ബുഷുകൾ കീറി നിൽപ്പില്ല, ഇത് വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്, ബട്ട് എയർ വരുന്നില്ല, ഏതെങ്കിലും ഒരു സെക്ഷനിലൂടെ എയർ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ഏത് സെക്ഷനിൽ നിന്നാണോ എയർ വരാത്തത് ആ സെക്ഷനിലെ വാൽവിനെ നോക്കുക എന്നുള്ളതാണ്. ഇളക്കിയെടുക്കുന്ന സ്ക്രൂകൾ മാറ്റി സൂക്ഷിച്ചു വെക്കുക. ഇളക്കിയെടുക്കുന്ന രീതിയും ഓർത്ത് വെക്കുക. ഇളക്കിയെടുക്കുന്ന രീതി ഓർത്ത് വെക്കാൻ ബുദ്ധിമുട്ട് ഉള്ളവർക്ക്, കൺഫ്യൂഷൻ വരുമെന്ന് പേടിയുള്ളവർ, നിങ്ങൾ ചെയ്യുന്ന രീതി ഒന്ന് വീഡിയോ എടുത്ത് വെച്ചാൽ മതി. ഇവിടെ നമുക്ക് 2 ബുഷുകൾ വരുന്നുണ്ട്. ഇവിടെ 2 എണ്ണം, അടുത്ത ഫ്രെയിമിൽ 2 ബുഷുകൾ. ബുഷുകൾക്ക് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നോക്കുക. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഒരു പൊടിഞ്ഞിരിക്കും, നമ്മൾ എടുക്കുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റും, പൊടിഞ്ഞിരിക്കും. നിലവിൽ ഇപ്പോൾ ഈ ബുഷുകൾക്കൊന്നും കംപ്ലൈൻറ്റ് ഇല്ല. പരിപൂർണമായിട്ടും ആ വാൽവ് പൊടിഞ്ഞു പോയെങ്കിൽ മാത്രമേ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ സിലിക്കൺ പേസ്റ്റോ അതല്ലെങ്കിൽ ബലൂണിൻ്റെ ഗ്ലൗസിൻ്റെ മെറ്റീരിയൽ എടുത്ത് കീറി വാൽവായിട്ട് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഈ വാൽവുകൾക്ക് കംപ്ലൈൻറ്റ് ഇല്ല. ഇവിടെയും ഉള്ള വാൽവുകൾക്ക് ഈ വാൽവിനെ നിങ്ങളൊന്ന് നോക്കണേ. പുറമേ നിന്ന് നമ്മൾ ആദ്യം നോക്കുമ്പോൾ നമുക്ക് കംപ്ലൈൻ്റ് ഒന്നും ഇല്ല എന്ന് നമുക്ക് തോന്നും. പക്ഷെ നമ്മളൊന്ന് എടുത്ത് നോക്കിയാൽ വാൽവ് പൊടിഞ്ഞിരിക്കുകയാണ്. എന്താണ്ട് കീറിയിരിപ്പുണ്ട്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, വർക്ക് ചെയ്യാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഒരു കത്രികയുടെ സഹായത്തോടെ കറക്റ്റ് ആ കീറിയതിൻ്റെ തൊട്ട് പുറം വെച്ച് നമ്മൾ ആ വാൽവ് കട്ട് ചെയ്ത് കളയണം. ഇത്രയും ഭാഗം നമുക്ക് വൃത്തിയുള്ളതാണത്, കീറ്റിൽ വീഴാത്തത്. അന്നേരം അതിനെ ഒന്ന് കറക്റ്റിൽ ഇവിടെ സ്ട്രൈറ്റൻ ചെയ്ത് വെച്ചതുപോലെ ഇപ്പുറം നമ്മൾ സ്ട്രൈറ്റൻ ആക്കുന്ന രൂപത്തിൽ ഈ സൈഡ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഈ പീസിന് നമുക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റും, വാൽവായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. വാൽവ് നമ്മളവിടെ വെക്കുന്നതിന് മുൻപ് ഇവിടെയുള്ള ഈ റബ്ബർ പൊടിഞ്ഞതൊക്കെ നമ്മൾ വൃത്തിയാക്കുക. ശേഷം ആ വാൽവ് നമ്മൾ അവിടെ എടുത്ത് വെക്കുക. വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ഹോളുണ്ട്, ആ ഹോളിനെ പരിപൂർണമായിട്ടും കവർ ചെയ്യുന്ന രൂപത്തിൽ വേണം നമ്മൾ ഈ വാൽവിനെ വെക്കേണ്ടത്. ഇല്ലെങ്കിൽ ആ വാൽവ് എന്ത് ചെയ്യത്തില്ല, വർക്ക് ചെയ്യത്തില്ല. എന്നിട്ട് ആ സ്ഥലത്ത് നിന്ന് മാറരുത്, ആ വാൽവ് മാറാത്തവണ്ണം നമ്മൾ ഈ പറയുന്ന ബുഷ് അവിടെ എന്ത് ചെയ്യുക, ഫിക്സ് ചെയ്ത് വെക്കുക. ഓക്കെ, വാൽവ് ക്ലീനായി. ഇനി നമ്മൾ എന്ത് ചെയ്യുക, തിരിച്ച് റീ അസംബിൾ ചെയ്യണം. ഓക്കെ, നമ്മളെന്നിട്ട് ഈ യൂണിറ്റ് അസംബിൾ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ ഗ്ലൂ തേച്ച് വെച്ച് ബുഷ് ഏകദേശം അത് ഉണങ്ങിയിട്ടുണ്ട്.